തെമ്പനോട വില്ലേജ് ഓഫീസിൽ വീണ്ടും നാടകീയ രംഗങ്ങൾ അരങ്ങേറിയിരിക്കുന്നു. അവിടുത്തെ കാഴ്ചകളിലേക്ക് നികുതി സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമാണ്. 2014-15 വരെ നികുതി സ്വീകരിച്ചിട്ടുള്ളതിന്റെ രേഖകളാണ് ഈ കാണുന്നത്. ആ നികുതിയുടെ ചീട്ടുമാണ് ഉള്ളത്. മേരി എന്ന് പറയുന്ന അതിനുശേഷം വന്ന ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ 15-16 മുതലുള്ള നികുതി ചീട്ട് ഞങ്ങളുടെ എല്ലാ സ്ഥലത്തിൻ്റെ ആയിട്ട് വന്ന് കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഈ പെങ്ങളുടെ പേരിലുള്ള ഈ സ്ഥലത്തിൻ്റെ നികുതി മാത്രം സ്വീകരിച്ചില്ല. അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിലെ നികുതി ചീട്ട് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഇത് ചെയ്തു തരുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ മുൻ വർഷങ്ങളിലെ നികുതി ചീട്ട് എന്ന് പറയുന്നത് ഫാദർ മരിച്ചതിന് ശേഷം ഔസ്യത്തെഴിയതിന് ശേഷമുള്ള ഇതിന് മുതലാണ് അവർക്ക് കൈമാറിയത്. അന്നേരം പറഞ്ഞു ഫാദറിന്റെ പേരിലുള്ള നികുതി ചീട്ട്, അതെന്ന് പറഞ്ഞ മൊത്തത്തിലുള്ള നികുതി ചീട്ടാണ്. അത് മൊത്തത്തിലുള്ള കാണിച്ചിട്ടുണ്ട്. കൊടുക്കാൻ പറ്റുന്നില്ലെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. വില്ലേജ് ഓഫീസിൽ രേഖയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് പരിഗണിച്ചിട്ട് ഞങ്ങൾ കൊടുക്കാൻ തന്നെയാണ് പറയുന്നത്. 14-15 ശേഷമുള്ള നികുതി ഞങ്ങൾ എടുത്തു കൊടുക്കും. നികുതി ഇതുവരെ ആരും തടഞ്ഞിട്ടില്ല. ചില പ്രശ്നങ്ങളുള്ള സമയം അത് മുന്നേ റെക്കോർഡ് പ്രകാരം ആരും എഴുതി വെച്ചിട്ട് പോയതാണ്. ഇപ്പൊ വന്നിട്ട് പോയിട്ടുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഗണിക്കും. ആധാര പ്രകാരം സ്ഥലം പരിശോധിച്ച് ഞങ്ങൾ ഇപ്പോൾ പുതിയൊരു ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നികുതി അടയ്ക്കാൻ വന്ന ഒരാളുടെ നികുതി സ്വീകരിക്കാത്ത ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിരുന്നത്. ഇത് 2014-2015 വർഷങ്ങളിൽ ഇത്തരത്തിലൊരു നികുതി ഇവർ അടച്ചിരുന്നു. ഇപ്പോൾ നികുതി അടയ്ക്കാൻ വന്നപ്പോൾ ഈ സ്ഥലം ഫോറസ്റ്റിലുള്ളതാണ്, അതുകൊണ്ട് തന്നെ നികുതി അടയ്ക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിലപാട് വില്ലേജ് അധികൃതർ സ്വീകരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ആക്കണമെന്നാണ് ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും വൈരാഗ്യങ്ങളോ, ഇവൻ ഈ നാട്ടുകാരൻ തന്നെയാ, പുഴുത്തോ നമ്മുടെ അടുത്ത 5 കിലോമീറ്റർ അടുത്തുള്ള പ്രദേശക്കാരനാ. ഇവൻ ഇഷ്ടക്കാരുള്ളവരുടെ ഒക്കെ ചെയ്ത പണിയാ ഇത്. അത് ഈ ജോയിയോടും ചെയ്ത് ഇത് തന്നെയാ. ചെറിയ സൗന്ദര്യപ്പറക്കത്തിന്റെ പേര്, ചെറിയ വാക്കുതർക്കത്തിന്റെ പേര് ഉണ്ടായ വിഷയത്തിന്റെയാണ് ഇപ്പോൾ തന്നെ ജീവൻ കൊടുക്കേണ്ട വന്നത്. നേരത്തെ നികുതി അടച്ചാണ് ഈ 2014-15 വരെ നികുതി അടച്ചുകൊണ്ടിരുന്ന സ്ഥലമായത്. അതിനാണ് ഇപ്പൊ ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നുമില്ല, ഫോറസ്റ്റുകാരോ പഞ്ചായത്ത് വില്ലേജുകാരോ ഒന്നും നമ്മളോട് ഇങ്ങനെ ആവശ്യപ്പെട്ട് പറഞ്ഞിട്ടില്ല. ഇത് ഫോറസ്റ്റ് ഭൂമിയാണ്. പക്ഷെ ഇത് ഇപ്പൊ ഇവിടെ എഴുതി വെച്ചത് കൊണ്ട് ഇവർക്ക് സ്വീകരിക്കാൻ പറ്റിയില്ലായിരിക്കും. പക്ഷെ ഇത് മുൻ നേരത്തെ ഇരുന്നവർ എഴുതി വെച്ചതാ, അതാണ് കാരണം. പക്ഷെ അതിന്റെ രേഖ കാണിക്കണം ഇവര്, ഫോറസ്റ്റ് ഭൂമിയാന്നുള്ളതിന്റെ രേഖ അല്ലെങ്കിൽ എന്തെങ്കിലും നോട്ടീസ് ആയി ഇവരെ കാണിക്കട്ടെ. ഈ രേഖകളിൽ നിന്ന് കൃത്യമായി വ്യക്തമാവുന്നുണ്ട് ഇവർ ഫോറസ്റ്റ് എന്നുള്ള രീതിയിലാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഫോറസ്റ്റ് ആണെങ്കിൽ ഇതിന് കൃത്യമായ രേഖകൾ കാണിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. രേഖകൾ കാണിച്ചാൽ ഞങ്ങൾ അത് അംഗീകരിക്കാം. പക്ഷേ അതല്ലാതെ വെറുതെ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ ഒരു ഫോറസ്റ്റ് എന്നുള്ള എഴുതി വെച്ചത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ്. അതേസമയം വില്ലേജ് അധികൃതർ പറയുന്നത് തങ്ങൾക്ക് ഇത് രേഖകൾ പരിശോധിച്ചതിന് ശേഷം വില്ലേജ് നികുതി സ്വീകരിക്കാം എന്നാണ് വില്ലേജ് അധികൃതർ പറയുന്നത്. നിങ്ങളിപ്പോൾ ഈ നികുതി നിഷേധിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത സ്ഥലം, ഒരേക്കർ സ്ഥലം, തറവാടിന്റെ തൊട്ടടുത്ത ഒരേക്കർ സ്ഥലം ഇവിടുത്തെ രേഖ പ്രകാരം റവന്യൂ ഭൂമിയാണ്. ആ ഭൂമിയുടെ നികുതി ഒരാൾക്ക് വേണ്ടി വർഷങ്ങളായിട്ട് അടയ്ക്കുന്നുണ്ട്. അതിന് കുഴപ്പമില്ല, അതിനിവിടെ നിയമമില്ല. നിങ്ങൾ വരികയാണെങ്കിൽ ആ ഭൂമി സ്പോട്ടടക്കം കൊണ്ട് കാണിക്കാം, അത് ഇന്ന പേരില്ല. അപ്പം അവരുടെ നികുതി തടയുകയും അവരുടെ നികുതി എടുക്കുകയും പാവങ്ങളായ ഞങ്ങളുടെ നികുതി ഇവിടെ നിഷേധിക്കപ്പെടുകയും ചെയ്യുകയാണ് ഈ വില്ലേജ് ഓഫീസ്. ഞങ്ങൾക്കറിയില്ല ഇത്, അതിന്റെ നിലപാട് അറിയില്ല. പറ്റുന്നവരോട് ചെയ്യുക, പറ്റാത്തവരോട് ചെയ്യല, അത് തന്നെ കാര്യം. കയ്യൊക്കുള്ളവർക്ക് ചെയ്തു കൊടുക്കുവരെ അത്. അതുകൊണ്ട് ഇനി ഞങ്ങൾ മുന്നോട്ട് തീരുമാനിച്ചിരിക്കുന്ന എന്ത്, ഇതൊന്നും നമ്മൾ അറിയുന്നില്ല, ആരും അറിയുന്നില്ല. ഇതായ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കർഷകനോട് വരുമ്പോൾ ഇവരെ പറയും, അതും കേട്ട് ഇവരങ്ങ് പോകും. ഇവരത് അതാണ് ഇവിടെ പറ്റിയത്. ഇനി ഇങ്ങനെ ഒരു അനുഭവം ഇവിടെ ഒരു കർഷകനും ചെമ്മനോട വില്ലേജിന്റെ കീഴിൽ ഉണ്ടാകുകയില്ല. അതിന് ഞങ്ങൾ ശക്തമായ സമരമാണ്, സമരം മുന്നോട്ട് ശാസ്ത്രമായിട്ട് തന്നെ പോകും.
ചെമ്പനയുടെ പഞ്ചായത്തില് വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മളൊപ്പം ചേരുകയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഓരോ ഉദ്യോഗം, ഞങ്ങളുടെ ജനപ്രതിനിധികളാണ്. ഇപ്പം ജനങ്ങൾ പറയാം വില്ലേജിലെ പഞ്ചായത്തിൽ ഞങ്ങളുടെ കാര്യം സാധിച്ചു കിട്ടുന്നില്ല. ഞങ്ങൾ ഇപ്പം നേരത്തെ നികുതി മുറിച്ചു കൊടുത്തതാണെങ്കിലും അന്ന് മടക്കുമ്പോൾ ഞാനിവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ബാങ്കിൽ നിന്നും ക്ലോസ് ചെയ്ത് റെസീറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു വിഷയം ഉണ്ട്, ഇപ്പോൾ ഒന്നുമില്ലാണ്ട് അവർക്ക് നികുതി മുറിച്ച് കൊടുത്തു. ഇപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട ഡ്യൂട്ടി എന്നുള്ളത് ഞങ്ങൾക്കറിയാം, അതും ഉദ്യോഗസ്ഥരെ അറിയത്തുള്ളൂ. ഇതിലിപ്പം ഇപ്പം ഇവരുടെ ആണെങ്കിലും ഞാനിപ്പോൾ ബുക്ക് എടുത്ത് നോക്കിയപ്പോഴാണ് അത് ഫോറസ്റ്റിൻ്റെതാണെന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു റീസൺ ഇവർ നേരത്തെ അറിയിച്ച് ചെയ്ത് എന്ത് ചെയ്യാം, അതനുസരിച്ച് ഇവർക്ക് തീരുമാനങ്ങൾ എടുക്കാം. ഇത് സാധാരണക്കാർ ഇവർ ആയി പെങ്ങൾ ഇപ്പോൾ കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് ഇവിടെ വന്നു പോകുമ്പോൾ രണ്ട് പ്രാവശ്യം വന്നു വരുമ്പോൾ എന്ത് ചെയ്യും, അവരത് ഉപേക്ഷിക്കും. ഇപ്പം ഇവിടെ ഒത്തിരി വന്ന് കല്യാണമൊക്കെ വന്നു വരുമ്പോൾ എന്നാൽ ബാങ്കിലെല്ലാ പേപ്പറും ശരിയാക്കി എഡ്യൂക്കേഷൻ നികുതി എടുക്കാൻ വരുമ്പോൾ ചീട്ട് വയ്ക്കുമ്പോൾ ചീട്ട് തരാൻ പറ്റിയല്ല, ഒത്തിരി ബുദ്ധിമുട്ട് വരുന്ന ഇതാണ്. അതിനൊരു പരിഹാരം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വാർഡ് ഈ മരിച്ചുപോയ വ്യക്തിയുടെയും ഞങ്ങളുടെ ഒരു ദിവസം മുഴുവൻ സത്യാഗ്രഹം ഇരുന്നതാണ്. ആ കൂട്ടത്തിലിരുന്ന് അന്നും ഈ കലക്ടർ തന്ന തഹസിൽദാർ റിപ്പോർട്ട് വായിച്ചു തന്ന ശേഷമാണ് അത് ഒപ്പിട്ട് കൊടുക്കുക. സാറിനെ നോക്കിയിട്ട് നിയമവശത്തിന് ഒരു ഇതുമില്ല. അപ്പം സാറ് ചോദിക്കുന്നതാ ഇങ്ങനെയാണ്.